അഡ്മിൻ ചാറ്റ് ബോട്ട്. അപ്പോൾ ആ ഒരു ബോട്ടിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഏതെങ്കിലും ഒരു അഡ്മിൻ ആയിട്ട് ഗ്രൂപ്പിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിന്റെയോ അഡ്മിനുമായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടാണ് ഈ ഒരു അഡ്മിൻ ചാറ്റ് ബോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബോട്ട് യൂസ് ചെയ്യുന്നത് അഡ്മിൻസ് യൂസ് ചെയ്യുന്നു, അതായത് ആ സബ്സ്ക്രൈബേഴ്സിന് അഡ്മിൻസുമായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ അഡ്മിന് സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്പറോ കാര്യങ്ങളോ ഒന്നും വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ലിങ്കിന് പോലും ഈ ഒരു ബോട്ടിന് ലിങ്ക് കൊടുത്താൽ മതി, സാധാരണ മെസ്സേജ് അയക്കുന്നവർ തന്നെ അയക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ ഐഡന്റിറ്റി കാര്യങ്ങളൊന്നും അവിടെ വെളിപ്പെടുത്തേണ്ടതായിട്ടും വരുന്നില്ല. അപ്പോൾ ആ ഒരു അഡ്മിൻ ചാറ്റ് ബോട്ട് എങ്ങനെ ഡിപ്ലോയ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക, അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ആക്കി വെക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് ഒട്ടും സമയങ്ങളാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു അഡ്മിൻ ചാറ്റ് ബോട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹെറോക്കു ജിർഹബ് വെച്ചിട്ടൊന്നുമല്ല, ഈ ഒരു ടെലഗ്രാമിലെ തന്നെ ലിവ് ഗ്രാം ബോട്ട് എന്ന് പറഞ്ഞാൽ ലൈവ് ഗ്രാം എന്നോ എന്തോ ലൈവ് ഗ്രാം ബോട്ട് വെച്ചാണ്. ഇതിൻ്റെ യൂസർ നെയിം എന്ന് പറഞ്ഞാൽ അറ്റ് ലൈവ് ഗ്രാം ബോട്ട് എന്നാണ് ഇതിൻ്റെ യൂസർ നെയിം. അപ്പോൾ ഈ ഒരു ബോട്ട് ഞാൻ ടെലഗ്രാമിൽ സെർച്ച് എടുക്കാം, എടുത്തതിന് ശേഷം സ്റ്റാർട്ട് എന്ന് കൊടുക്കാം. സ്റ്റാർട്ട് എന്ന് കൊടുത്തുമ്പോൾ ഇങ്ങനൊരു സംഭവം നമുക്ക് ലഭിക്കും, അവിടെ ആഡ് ബോട്ട് എന്നുള്ള സംഭവം കൊടുക്കാം. അപ്പോൾ അങ്ങനെ ആഡ് ബോട്ട് എന്ന് കൊടുത്തു കഴിയുമ്പോൾ ബോട്ട് ഫാദറിൽ പോയിട്ട് പുതിയൊരു ബോട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ടോക്കൺ ഇങ്ങോട്ട് ചെയ്യാൻ ഫോർവേഡ് ചെയ്യാനായിട്ട് പറയും. നമ്മൾ ബോട്ട് ഫാദറിലേക്ക് പോകുക, ബോട്ട് ഫാദറിൽ പോയി സ്റ്റാർട്ട് എന്ന് കൊടുക്കാം. സ്റ്റാർട്ട് എന്ന് കൊടുത്തതിന് ശേഷം മെനു എടുത്തിട്ട് ന്യൂ ബോട്ട് എന്നുള്ള സംഭവം കൊടുക്കാം. അപ്പോൾ ന്യൂ ബോട്ടിൻ്റെ പേര് എന്താണെന്നാണ് ചോദിക്കുക. അപ്പോൾ നമ്മുടെ ന്യൂ ബോട്ട് നമ്മളിപ്പോൾ നോട്ടി പ്രൊഫസർ എന്ന് ഈ പറഞ്ഞ ഈ ഒരു ചാനലിൻ്റെ ഒരു അഡ്മിൻ ചാറ്റ് ബോട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഈ നമുക്ക് യൂസർ നെയിം കൊടുക്കാനായിട്ട് പറയും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള യൂസർ നെയിം നോട്ടി പ്രൊഫസർ കോൺടാക്റ്റ് അണ്ടർസ്കോർ ബോട്ട്, ഏറ്റവും അവസാനം ബോട്ട് എന്നുള്ളത് വേണം, അത് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ബോട്ട് എന്ന അവസരം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു യൂസർ നെയിം കൊടുത്തും സെൻഡ് ചെയ്തു. അപ്പോൾ ആ ഒരു ബോട്ടിൻ്റെ യൂസർ നെയിം ഇതുവരെ ആരും എടുക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ബോട്ട് എനിക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ ടോക്കൺ യൂസ് ദിസ് ടോക്കൺ എന്ന് പറയുന്ന ഈ ഒരു ടോക്കൺ നമ്മളൊന്ന് കോപ്പി ചെയ്തെടുക്കുക. അങ്ങനെ കോപ്പി ചെയ്തതിന് ശേഷം നമ്മളുടെ ലൈവ് ഗ്രാം ബോട്ടിലേക്ക് വന്നിട്ട് ആ ഒരു കോഡ് നമ്മൾ ആ ടോക്കൺ നമ്മളുടെ പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പേസ്റ്റ് ചെയ്തതിന് ശേഷം സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് താമസിക്കും. അപ്പോൾ ആ ലൈവ് ഗ്രാം ബോട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു നമ്മുടെ സംഭവം സക്സസ് ആയിട്ടുണ്ട്, ഈ ഒരു ബോട്ടിലേക്ക് ഈ ഒരു സംഭവം കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ കണക്റ്റഡ് ആയതിന് ശേഷം നമ്മൾ ഇത്രയൊക്കെ ചെയ്യാം, അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്നൊക്കെ വായിച്ച് നോക്കാം. അതിനുശേഷം ഓപ്പൺ ബോട്ട് സെറ്റിങ്സ് എന്നുള്ള സംഭവം നോക്കാം. അപ്പോൾ നമുക്കിനി ബോട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി. ബോട്ട് സെറ്റിങ്സ് എന്നുള്ള സംഭവം കൊടുക്കാം. ഇവിടെ നമുക്ക് ഇതിനകത്ത് ലോക്കലൈസേഷൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അവിടെ നമുക്ക് ആഡ് ലാംഗ്വേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇംഗ്ലീഷ് തന്നെയാണ് നമ്മുടെ ഡീഫോൾട്ട് ആയിട്ടുള്ള ലാംഗ്വേജ് എന്ന് പറയുന്നത്. നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, ആഡ് ലാംഗ്വേജ് കൊടുത്ത് നമുക്ക് വേറെ ലാംഗ്വേജ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും സെറ്റിങ്സ് ഉണ്ട്. ഇതുവരെ ഒരു ഗ്രൂപ്പും കണക്ട് ചെയ്തില്ല, നമുക്ക് ഇതിനകത്ത് ഗ്രൂപ്പുകൾ കണക്ട് ചെയ്യാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരു സമയത്ത് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടാണ് ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നത്. ഇവിടെ സ്റ്റാർട്ട് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇംഗ്ലീഷ് എന്നുള്ള ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇപ്പോൾ നമുക്കൊരു യൂസേഴ്സ് പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ആർക്കും മെസ്സേജ് പോകത്തില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ഈ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ഒരേ സമയത്ത് മെസ്സേജ് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോട്ട് എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ എത്ര പേര് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്കണക്റ്റ് ബോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബോട്ട് നമുക്ക് ഡിസ്കണക്റ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ ബോട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് ബോട്ടാണ് നമ്മുടെ സംഭവം, ഇതാണ് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ബോട്ട് എന്ന് പറയുന്നത്, ഇതാണ് ഇതിനകത്ത് സെറ്റിങ്സൊക്കെയാണ് ഉള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് ആ ഒരു ബോട്ടിലേക്ക് പോകുക. ബോട്ടിലേക്ക് പോയതിന് ശേഷം സ്റ്റാർട്ട് എന്ന് കൊടുക്കാം. അപ്പോൾ സ്റ്റാർട്ട് എന്ന് കൊടുത്തുമ്പോൾ ആദ്യം ഇങ്ങനെ സംഭവം കാണിക്കും. നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഹലോ എന്ന് കൊടുക്കുന്നതിന് പകരം വേറെ വല്ലതും കൊടുക്കണമെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ യൂസറിനെ നമ്മളൊന്ന് കോപ്പി ചെയ്യാം. അപ്പോൾ നമുക്ക് ആര് മെസ്സേജ് അയച്ച് കഴിഞ്ഞാലും ഈ ഒരു ബോട്ടിനകത്തായിരിക്കും നമുക്ക് മെസ്സേജ് നമുക്ക് വരുന്നത്. ആര് മെസ്സേജ് അയച്ച് കഴിഞ്ഞാലും ഈ ഒരു ബോട്ടിലേക്ക് നമുക്ക് മെസ്സേജ് വരുന്നത്. ഇപ്പോൾ ഞാൻ വേറൊരു നമ്പറിൽ നിന്ന് നമുക്ക് ഇതല്ല വേറെ നമ്പറിൽ നിന്ന് ഞാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം. നമ്മുടെ ഫോണിൻ്റെ യൂസറിനെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ബോട്ട് എടുത്തിട്ട് സ്റ്റാർട്ട് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഹലോ എന്ന് കൊടുത്തു. അവിടെ ഹലോ എന്ന് കൊടുത്ത് നമുക്ക് മറ്റേ അക്കൗണ്ടിൽ പോയിട്ട് നോക്കാം. മറ്റേ അക്കൗണ്ടിൽ പോയിട്ട് ഇവിടെ ഹലോ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡാലിൻ എന്ന് പറഞ്ഞൊരു യൂസറാണ് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരാൾക്ക് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഈ ഒരു മെസ്സേജ് ഇങ്ങനെ റിപ്ലൈ ചെയ്യുക. റിപ്ലൈ ചെയ്തിട്ട്
ഹായ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ആ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുക. അപ്പോൾ ഈ റിപ്ലൈ, ഈ ഒരു മെസ്സേജിന് ആരാണോ നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് അവിടെ ഫോർവേഡ് ഫ്രം മെസ്സേജ് ഫ്രം എന്ന് പറഞ്ഞ് കാണിക്കും. നമുക്ക് എത്ര പേര് മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ഈ ഒരു ബോട്ട് തന്നെ കാണിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് ആനന്ദു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോർവേഡ് മെസ്സേജ് ഫ്രം ആനന്ദു എന്ന് കാണിക്കും. അപ്പോൾ ആ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മെസ്സേജിന് നമ്മൾ റിപ്ലൈ ചെയ്തതിന് ശേഷം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരാൾക്ക് അവിടെ മെസ്സേജ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ആ ആൾക്ക് ഇവിടെ ഹായ് എന്ന് ചെന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വീണ്ടും എന്തെങ്കിലും അടിച്ചാൽ ആ ഒരാളുടെ പേരിലായിരിക്കും വരുന്നത്. ഓക്കെ, ബോർഡ് ബോർഡ് ഞാനിവിടെ കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബോർഡ് ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഈ ഒരാൾക്ക് നമ്മൾ ചുമ്മാ ഇവിടെ ഇങ്ങനെ ഹായ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരാൾക്ക് നമുക്ക്, അതായത് ഡാൽ എന്ന് പറയുന്ന ആൾക്ക്, അതായത് ഈ ഒരാൾക്ക്, നമ്മളിപ്പോൾ ഐ നീഡ് ഹെൽപ്പ് എന്ന് കൊടുത്ത ആ ഒരാൾക്ക് ആ ഒരു മെസ്സേജ് പോകത്തില്ല. അതിന് പകരം ആ ഒരാൾക്ക് മെസ്സേജ് പോകണമെങ്കിൽ നമ്മളിപ്പോൾ ആ ഒരു ആൾക്ക് ആ ഒരു മെസ്സേജ് നമ്മൾ റിപ്ലൈ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആൾക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ മെസ്സേജ് അയച്ചു, അങ്ങനെ അടിച്ചു. എന്നിട്ട് നമ്മൾ ആ ഒരു അക്കൗണ്ടിൽ പോയി നോക്കാം. അപ്പോൾ നമ്മൾ മുമ്പേ അയച്ച ആ ഒരു ഹായ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ മുമ്പ് അയച്ച ഹായ് ഒന്നും വന്നിട്ടില്ല. പകരം നമ്മൾ ആ ഒരാൾക്ക് റിപ്ലൈ ചെയ്ത ആ ഒരു മെസ്സേജ് മാത്രം ഈ ഒരാൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എത്ര പേര് മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ഇതുപോലെ റിപ്ലൈ ചെയ്തിട്ട് നമുക്ക് ആ ഒരാൾക്ക് മെസ്സേജ് തിരിച്ചയക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു അഡ്മിൻ ചാറ്റ് ബോട്ട് വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു അഡ്മിൻ ചാറ്റ് ബോട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ്, ഒരുപാട് കഷ്ടപ്പാടുകളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് അഡ്മിൻസിന് നമ്മുടെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ആക്കി വയ്ക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അതുവരേക്കും ബൈ.